ലോക നേതാക്കന്മാരുടെ വിചിത്ര സ്വഭാവങ്ങൾ. ചുരുട്ടുകളോടുള്ള ഇഷ്ടത്തിന് പേരുകേട്ട വിൻസ്റ്റൺ ചർച്ചിൽ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് പുക അടിസ്ഥാനമാക്കിയുള്ള ആശയവിനിമയ സംവിധാനം രഹസ്യമായി കണ്ടുപിടിച്ചതായി കിംവദന്തികൾ പ്രചരിപ്പിച്ചു. പുകവളയങ്ങളിലൂടെ കോഡ് സന്ദേശങ്ങൾ കൈമാറി. വിക്ടോറിയ രാജ്ഞിക്ക് ഒരു രഹസ്യ ലബോറട്ടറി ഉണ്ടെന്നും അവിടെ അവർ ആൽക്കെമൈൻ പരീക്ഷണങ്ങൾ നടത്തി നിത്യയൗവനത്തിന്റെ രഹസ്യം കണ്ടെത്താൻ ശ്രമിച്ചതായും പറയപ്പെടുന്നു. നെപ്പോളിയൻ ബോണപ്പാർട്ട് തന്റെ വേട്ടയ്ക്കിടെ ഒരു കൂട്ടം മുയലുകളാൽ ആക്രമിക്കപ്പെട്ടു. ഓസ്ട്രിയ ഹംഗറിയിലെ സീസ് ചക്രവർത്തി സൗന്ദര്യത്തിനും നീളമുള്ള മുടിക്കും പേരുകേട്ടവളായിരുന്നു. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം അവളുടെ ശ്രദ്ധ സൗന്ദര്യ സംരക്ഷണത്തിലായിരുന്നു. ചൈനീസ് ചരിത്രത്തിലെ ഏക വനിതാ ചക്രവർത്തിയായിരുന്നു വു സെറ്റിയാൻ. അരനൂറ്റാണ്ടിലേറെ രാജ്യം ഭരിച്ചു.